ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി വളരെ നല്ല അഭിപ്രായം പറഞ്ഞ വളരെ രുചികരമായിട്ടുള്ള ബ്രെഡ് വെച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ 4 റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്നത് സവാളയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു സവാള നല്ല പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഒട്ടും തന്നെ കട്ടാടെല്ലാം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ചിക്കനാണ്. ഞാനിപ്പോൾ ഇവിടെ 100 ഗ്രാം ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ച് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ആ ചിക്കൻ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ മയോനൈസും 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചില്ലി സോസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മുടെ എരിവ് അനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ അതിന് പകരം 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സോസിലൊക്കെ ഉപ്പുണ്ട്, അതുപോലെ നമ്മൾ ചിക്കൻ വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്താണ്. അതുകൊണ്ട് ഒരു അല്പം ഉപ്പ് മാത്രം ഇട്ട് നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് രുചിച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് വയ്ക്കാം. ഇപ്പോൾ 2 മുട്ട ഇവിടെ ഈ ഒരു ബൗളിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട ഇപ്പം നമ്മളിവിടെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡാണ് വേണ്ടുന്നത്. നമുക്ക് എത്ര സ്നാക്ക് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 2 ബ്രെഡ് എടുത്ത് ഇതിൻ്റെ 4 സൈഡും നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഈ 2 ബ്രെഡിൻ്റെ 4 സൈഡും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഫില്ലിങ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഫില്ലിങ് നല്ലപോലെ വെച്ച ശേഷം ഇതിൻ്റെ 4 സൈഡിലും നമുക്കൊരു അല്പം മുട്ടയുടെ മിക്സ് കൂടി ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതുകൊണ്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കയ്യിൽ വെച്ച് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതിനായിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നമുക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഈ 4 സൈഡും ഈ മുട്ടയുടെ മിക്സിൽ ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കിത് ഈ ഒരു പാനിലേക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഫില്ലിംഗ് ഒന്നും ഒട്ടും വെളിയിൽ വരാതെ ഒരു നല്ല ലെവലായിട്ട് കിട്ടും. ഇനി നമുക്കിതിന് മുകളിലേക്ക് അല്പം മുട്ടയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു സൈഡൊന്നും മൊരിഞ്ഞ് വരുമ്പോൾ തീച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡ് കൂടി നമുക്കൊന്ന് മൊരിച്ചെടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടി ഒരു അല്പം മുട്ടയുടെ മിക്സിങ്ങിനും തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുട്ടയുടെ മിക്സി മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ 2 സൈഡ് ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് 4 സൈഡ് നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ചൊന്ന് മൊരിച്ചൂടിയെടുക്കാം. ഉരുളൻകിഴങ്ങും ഒക്കെ ചേർത്തത് കൊണ്ട് ഫില്ലിംഗ് ഒന്നും ഒട്ടും വെളിയിൽ പോകാതെ അത് നല്ലപോലെ ഇങ്ങനെ ഒട്ടി തന്നെ ഇരുന്നോളും. ഇപ്പം 4 സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള ബ്രെഡും ചിക്കനും കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 or 4 ചേരുവകൾ കൊണ്ടൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്നത് പഴമാണ്. ഞാനിപ്പോൾ ഇവിടെ 5 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. വലിയ പഴമാണെങ്കിൽ 2 പഴം എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള റെസിപ്പികൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. 5 പഴം ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യ് ഇവിടുന്ന് ചൂടായി വരുമ്പോൾ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ പഴം നല്ലപോലെ ഒന്ന് വെന്തുടയുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് മധുരമുള്ള പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായി പഴമൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് വയ്ക്കണം. 2 മുട്ട ഇപ്പോൾ ഇവിടെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതുപോലെ ഒരു വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. നമുക്ക് എത്ര സ്നാക്ക് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഇനി ഈ ബ്രെഡ് നമുക്ക് ഇതുപോലെ ഒരു ടിന്നിൻ്റെ അടപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കൊണ്ടോ ഒക്കെ നമുക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ നമുക്ക് ബ്രെഡ് ക്രംസിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ മൊത്തത്തിൽ 6 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. 6 ബ്രെഡും ഇപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡും എടുത്ത് ഇതിലേക്ക് നമുക്ക് അല്പം ചീസ് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഒരു സ്നാക്കിന് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ ചീസ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈ പഴത്തിൻ്റെ ഫില്ലിംഗ് കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ കൂടി അല്പം ചീസ് കൂടി വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു ബ്രെഡ് പീസിൻ്റെ 4 സൈഡിലേക്ക് നമുക്ക് അല്പം മുട്ടയുടെ മിക്സ് കൂടി ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ 2 ബ്രെഡും കൂടി ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിങ്ങനെ കയ്യിലൊന്ന് എടുത്ത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. ബ്രെഡ് മുറിയാതെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം ഇപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് എടുത്ത് ഇതിൻ്റെ 4 സൈഡിലും നമുക്കൊരല്പം മുട്ടയുടെ മിക്സ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഈ പാനിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഈ 4 സൈഡും നമുക്ക് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ഫില്ലിംഗ് ഒന്നും ഒട്ടും വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഈ ബ്രെഡിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളാതെ തന്നെ നമുക്ക് ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിന് മുകളിലേക്ക് അല്പം മുട്ടയുടെ മിക്സ് കൂടി ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇത് 2 സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഈ സൈഡ് മൊരിയാനുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് മൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ എല്ലാ സൈഡും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ബ്രെഡും പഴമൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. അതിനായിട്ട് ആദ്യം നമുക്ക് ചെറിയൊരു ഫില്ലിംഗ് തയ്യാറാക്കുന്നതിനായിട്ട് ഈ ഒരു ബൗളിൽ 2 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ഗ്രേറ്റർ ഇല്ലെങ്കിൽ ഇത് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ 2 മുട്ടയും ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചക്കറിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പം അരമുറി ക്യാപ്സിക്കം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇല്ലെങ്കിൽ അതിന് പകരം ഒരു അരമുറി ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. ഇതിൻ്റെ കൂടെ ഞാൻ 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീസ് ഉണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചീസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മയോനൈസ് ആണ്. ഇത് 2 ടേബിൾ സ്പൂൺ ഉണ്ട്. മയോനൈസിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. നമുക്ക് എത്ര സ്നാക്സ് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഇനി ഈ ബ്രെഡിൻ്റെ 4 സൈഡും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിൽ 8 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ 4 സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് 1 ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കാം. ഇനി ഇത് മുകളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിന് മുകളിലേക്ക് ഈ ബ്രെഡ് കൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എത്ര വലിപ്പത്തിൽ നമ്മുടെ സ്നാക്സ് വേണമോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ഇതിനെ 4ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2ആയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കോട്ടിങ് കൊടുക്കുന്നതിനായിട്ട് ഞാനിവിടെ മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഓരോ പീസും ഈ മുട്ടയുടെ മിക്സിൽ ഇങ്ങനെ ഒന്ന് മുക്കിയ ശേഷം ഈ ബ്രെഡ് ക്രംസിൽ കൂടി നമുക്ക് ഇങ്ങനെ ഒന്ന് മുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓറഞ്ച് കളർ ബ്രെഡ് ക്രംസ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം കോൺഫ്ലെക്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മുട്ടയുടെ മിക്സിന് പകരം ഒരു 1/4 കപ്പ് മൈദാപ്പൊടിയിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നല്ല ലൂസായിട്ടൊന്ന് കലക്കിയിട്ട് അതിൽ മുക്കിയെടുത്താലും മതി. ഇനി ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഓരോ പീസും നമുക്ക് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ 4 സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തൊന്ന് മൊരിയിച്ചെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മുങ്ങിക്കിടക്കാനുള്ള എണ്ണയൊന്നും വേണ്ട. കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ 2 സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് മൊരിയിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മളിങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കാൻ. ഇപ്പം 4 സൈഡും ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന അതുപോലെ തന്നെ വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു സ്നാക്സ് ആണ്. അതിനായിട്ട് ആദ്യം ഒരു ചെറിയ ഫില്ലിംഗ് തയ്യാറാക്കുന്നതിനായിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിൽ ഇവിടുന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ക്യാബേജ് ആണ്. ഞാനിപ്പം 1/2 കപ്പ് ക്യാബേജ് ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. പച്ചക്കറിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പം ക്യാരറ്റും ക്യാബേജൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവ് അനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ അതിന് പകരം മുളക് പൊടി ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ചിക്കനാണ്. ഞാനിപ്പോൾ 200 ഗ്രാം ചിക്കൻ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കനാണ്. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കനും വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. നമുക്ക് എത്ര സ്നാക്സ് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഇനി ഈ ബ്രെഡിൻ്റെ 4 സൈഡും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. 4 സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതിങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. ബ്രെഡ് ഇപ്പോൾ ഇവിടെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലേക്ക് അല്പം ചീസ് കൂടി വെച്ച് കൊടുക്കാം. ചീസ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ചീസ് കൂടി വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ സൈഡ് ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇങ്ങനെ നല്ലപോലെ ഒന്ന് റോൾ ചെയ്ത ശേഷം ഈ സൈഡിലേക്ക് ഒരു അല്പം വെള്ളം കൂടി തേച്ച് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. എല്ലാം നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് പൊടിച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 നുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതിനായിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ അതിന് പകരം ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷെ ബട്ടർ ആയിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇത് ഓരോന്നായിട്ട് ഈ മുട്ടയുടെ മിക്സിൽ ഇങ്ങനെ ഒന്ന് മുക്കിയ ശേഷം നമുക്ക് ഈ പാനിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തീച്ചിട്ട് കൊടുത്ത് 4 സൈഡും നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയുടെ മിക്സിൽ മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് ഈ സൈഡിലൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം 4 സൈഡും ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ എടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ചിക്കനും ബ്രെഡൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.